Welcome to Learnino. നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്യുന്നത് കെമിക്കൽ ബോണ്ടിങ് ആൻഡ് മോളിക്കുലർ സ്ട്രക്ചർ ചാപ്റ്ററിലെ MCQs ആണ്. First question, which one of them is the weakest? Option A ionic bond, option B covalent bond, option C metallic bond, option D van der Waals force. തന്നിരിക്കുന്ന ഓപ്ഷൻസിൽ അയോണിക് ബോണ്ട്, കോവാലന്റ് ബോണ്ട്, മെറ്റാലിക് ബോണ്ട് ഇതെല്ലാം സ്ട്രോങ്ങസ്റ്റ് ടൈപ്സ് ഓഫ് ബോണ്ട്സ് ആണ്. ഇതിൽ വീക്ക് ബോണ്ട് വരുന്നത് വാൻ ഡെർ വാൾസ് ഫോഴ്സ് മാത്രമേ ഉള്ളൂ. ഓപ്ഷൻ ഡി ആണ് ഇവിടെ കറക്റ്റ് ആൻസർ. Next question, a chemical bond formation that involves the complete transfer of electrons between atoms is option A ionic bond, option B covalent bond, option C metallic bond, option D partial covalent bond. അപ്പോൾ ഇവിടെ chemical bond formation that involves complete transfer of electrons between atoms. അങ്ങനെ കംപ്ലീറ്റ്ലി ഇലക്ട്രോൺസിനെ ട്രാൻസ്ഫർ ചെയ്യുന്ന ഒരു കെമിക്കൽ ബോണ്ട് ഫോർമേഷൻ ഏതാണെന്നാണ് ചോദിച്ചിട്ടുള്ളത്. ഇവിടെ കറക്റ്റ് ആൻസർ വരുന്നത് അയോണിക് ബോണ്ട് ഫോർമേഷനിലാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഓപ്ഷൻ എ ആണ് ഇവിടെ കറക്റ്റ് ആൻസർ ആയിട്ട് വരുന്നത്. ഓക്കെ, അപ്പൊ ഇവിടെ ഇങ്ങനെ കംപ്ലീറ്റ് ട്രാൻസ്ഫർ ഓഫ് ഇലക്ട്രോൺസ് വഴി ഇവിടെ എന്താണ് ഓപ്പോസിറ്റ്ലി ചാർജ്ഡ് അയോൺസ് ആണ് ഇവിടെ അയോണിക് ബോണ്ടിങ് വഴി നമുക്ക് ജനറേറ്റ് ആവുന്നത്. Next question, formation of a compound through ionic bond dash the ionization energy of the metal ion. Option A does not depends on, option B depend on, option C is independent regarding, option D may or may not depend on. Ionic bond formation metal ions ionization energy എന്ന് പറഞ്ഞ എനർജി അത്യാവശ്യമാണ്. എന്താന്ന് പറഞ്ഞാൽ ഇപ്പം മെറ്റൽസിന്റെ അല്ലെങ്കിൽ എലമെന്റ്സിന്റെ ഔട്ടർ മോസ്റ്റ് ഇലക്ട്രോൺ ഷെൽ ഉണ്ടാവും അല്ലെ. അപ്പൊ ആ ഔട്ടർ മോസ്റ്റ് ഷെല്ലിൽ നിന്ന് ഇലക്ട്രോൺസിനെ റിമൂവ് ചെയ്യാനായിട്ട് വേണ്ട ആ ഒരു എനർജി, അതായത് അങ്ങനെ ഇലക്ട്രോൺസ് റിമൂവ് ആയി കഴിഞ്ഞാൽ അത് കാറ്റയോൺസ് ആയിട്ട് ഫോം ചെയ്യും. അപ്പൊ അങ്ങനെ ആ ഒരു ടൈപ്പ് ഓഫ് എനർജിനെയാണ് നമ്മൾ അയണൈസേഷൻ എനർജി എന്ന് നമ്മൾ പറയുന്നത്. അപ്പം ഒരു കോമ്പൗണ്ട് അയോണിക് ബോണ്ട് വഴി ഫോം ചെയ്യണമെങ്കിൽ മെറ്റൽ അയോൺസ് അയോണൈസേഷൻ എനർജിനെ ഡിപ്പെൻഡ് ചെയ്തിട്ടിരിക്കും. അപ്പോൾ ഓപ്ഷൻ ബി ഡിപ്പെൻഡ് ഓൺ ആണ് ഇവിടെ കറക്റ്റ് ആൻസർ. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, വാട്ട് ഈസ് ദ എനർജി ദാറ്റ് ഈസ് റിലീസ്ഡ് upon the formation of an ionic compound known as? Option A ionization energy, option B lattice energy, option C electron gain enthalpy, option D electropositivity. അയോൺസ് കമ്പൈൻ ചെയ്തിട്ടാണ് അയോണിക് കോമ്പൗണ്ട്സ് ഫോം ചെയ്യുന്നത്. അപ്പം അങ്ങനെ അയോണിക് കോമ്പൗണ്ട്സ് ഫോം ചെയ്യുമ്പോഴത്തേക്കും ഒരു സർട്ടൻ എമൗണ്ട് ഓഫ് എനർജി അവിടെ റിലീസ്ഡ് ആവുന്നുണ്ടാവും. ഇങ്ങനെ റിലീസ്ഡ് ആവുന്ന സർട്ടൻ എമൗണ്ട് ഓഫ് എനർജിനെ നമ്മൾ പറയുന്ന പേരാണ് ലാറ്റിസ് എനർജി എന്ന് പറയുന്നത്. അപ്പം നമുക്ക് ഈ ലാറ്റിസ് എനർജി അറിഞ്ഞു കഴിഞ്ഞാൽ പ്രോപ്പർട്ടീസ് ലൈക്ക് സോലുബിലിറ്റി, വോളറ്റിലിറ്റി, ഹാർഡ്നെസ് ഈ ഫീച്ചേഴ്സ് ഒക്കെ നമുക്ക് പ്രെഡിക്റ്റ് ചെയ്യാനായിട്ട് ലാറ്റിസ് എനർജിയിൽ നിന്ന് ഹെൽപ്ഫുൾ ആയിരിക്കും. ഇവിടെ കറക്റ്റ് ആൻസർ ഓപ്ഷൻ ബി ആണ് ലാറ്റിസ് എനർജി. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, അയോണിക് ബോണ്ട് ഫോർമേഷൻ ഡിപ്പെൻഡ്സ് ഓൺ ദി അറേഞ്ച്മെന്റ് ഓഫ് ഓപ്ഷൻ എ മോളിക്യൂൾ, ഓപ്ഷൻ ബി ആറ്റം, ഓപ്ഷൻ സി ലാറ്റിസ്, ഓപ്ഷൻ ഡി കെർണൽ. ഒരു സബ്സ്റ്റൻസിന്റെ ഉള്ളിലെ പോസിറ്റീവ് ആൻഡ് നെഗറ്റീവ് അയോൺസിന്റെ അറേഞ്ച്മെന്റിനെ നമ്മൾ കോമൺലി പറയുന്ന പേരാണ് ലാറ്റിസ് അല്ലെങ്കിൽ ലാറ്റിസ് ഓഫ് ക്രിസ്റ്റലൈൻ കോമ്പൗണ്ട് നമ്മൾ പറയും. അപ്പൊ ഈ ലാറ്റിസ് ഡിപ്പെൻഡ് ചെയ്തിരിക്കുന്നത് അയോണിക് ബോണ്ട് ഫോർമേഷൻ ആസ് പെർ കോസ്റ്റൽ ആൻഡ് ലൂയിസ് അയോണിക് ബോണ്ട് ഫോർമേഷന്റെ ബേസിസിലാണ്. ഇവിടെ കറക്റ്റ് ആൻസർ വരുന്നത് ഓപ്ഷൻ സി ആണ് ലാറ്റിസ്. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, ഫൈൻഡ് ഔട്ട് ദി കറക്റ്റ് ലൂയിസ് സിംബൽ ഫോർ ദി ആറ്റം കാർബൺ among the following options. അപ്പൊ കറക്റ്റ് ആയിട്ടുള്ള ലൂയിസ് സിംബൽ ഫോർ കാർബൺ ആണ് നമുക്ക് കണ്ടുപിടിക്കേണ്ടത്. കാർബൺ ആറ്റത്തിന്റെ ഔട്ടർ മോസ്റ്റ് ഷെല്ലിൽ 4 ഇലക്ട്രോൺസ് ആണുള്ളത്. അപ്പം 4 ഡോട്ട്സ് ഉണ്ടാവും കാർബണിന് ചുറ്റും. അപ്പം അങ്ങനെ നോക്കുകയാണെങ്കിൽ ഓപ്ഷൻ സി ആണ് കറക്റ്റ് ആൻസർ ആയിട്ട് വരുന്നത്. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, വാട്ട്സ് ദ ഗ്രൂപ്പ് ബാലൻസ് ഓഫ് ആറ്റംസ് ഇൻ ഹാലോജൻ ഫാമിലി? അപ്പൊ ഇത് നമുക്ക് ഗ്രൂപ്പ് ബാലൻസ് ആണ് ഇവിടെ കണ്ടുപിടിക്കേണ്ടത്. ഇത് നമുക്ക് എങ്ങനെ കാൽക്കുലേറ്റ് ചെയ്യാം? ലൂയിസ് സിംബൽ വെച്ചിട്ട് നമുക്ക് കാൽക്കുലേറ്റ് ചെയ്യാം. അപ്പൊ ഹാലോജൻ ഫാമിലിയാണ് നമുക്ക് കണ്ടുപിടിക്കേണ്ടത് അല്ലെ. ഹാലോജൻ ഫാമിലിക്ക് ഔട്ടർ മോസ്റ്റ് ഓർബിറ്റിൽ എത്ര ഇലക്ട്രോൺസ് ഉണ്ടാവും? 7 ഇലക്ട്രോൺസ് ഉണ്ടാവും. അപ്പൊ ആ 7 ഇലക്ട്രോൺസിനെ നമ്മൾ 8ൽ നിന്ന് കുറയ്ക്കുകയാണ് ചെയ്യുന്നത്. അതായത് 8 - 7 ചെയ്താൽ നമുക്ക് 1 കിട്ടും. അപ്പം ഹാലോജൻ ഫാമിലിയുടെ വാലൻസി എന്ന് പറയുന്നത് 1 ആണ്. ഓപ്ഷൻ ബി ആണ് ഇവിടെ കറക്റ്റ് ആൻസർ. Next question, sharing or transfer of electrons from one atom to the other to attain stable octet configuration follows. Option A duet rule, option B triplet rule, option C octet rule, option D septet rule. But chemical bond formation de electronic theory അനുസരിച്ചിട്ട് ലൂയിസ് ആൻഡ് കോസൽ ആണ് ഈ ഒരു സ്റ്റേറ്റ്മെന്റ്
അല്ലെങ്കിൽ ഈ ഒരു റൂള് പ്രപ്പോസ് ചെയ്തത്. അതായത് ഒക്ടറ്റ് റൂൾ എന്നാണ് ഇവിടെ ഇതിനെ നമ്മൾ പറയുന്നത്. എന്താണ് ഒക്ടറ്റ് റൂൾ എന്ന് പറഞ്ഞാൽ ഷെയറിംഗ് ആറ്റംസ് ഒക്ടറ്റ് റൂൾ ഫോളോ ചെയ്യുന്നതാണ് പറയുന്നത്. ബൈ ഷെയർ എങ്ങനെയാണത് ഒക്ടറ്റ് റൂൾ ഫോളോ ചെയ്യുന്നത്? ബൈ ഷെയറിംഗ് ഓർ ട്രാൻസ്ഫർ ഓഫ് ഇലക്ട്രോൺസ് ഫ്രം വൺ ആറ്റം ടു ദി അതർ ടു അറ്റൈൻ സ്റ്റേബിൾ ഒക്ടറ്റ് കൺഫിഗറേഷൻ. അപ്പോൾ ഓപ്ഷൻ സി ഒക്ടറ്റ് റൂൾ ആണ് ഇവിടെ കറക്റ്റ് ആൻസർ. Next question. Which of the following molecules have trigonal planar geometry? Option A BF3, option B NH3, option C PCl3, option D IF3. തന്നിരിക്കുന്ന ഓപ്ഷൻസിൽ ട്രൈഗണൽ പ്ലാനാർ ജോമെട്രി വരുന്നത് BF3ക്കാണ്. BF3യുടെ ഹൈബ്രിഡൈസേഷൻ വരുന്നത് sp2 ഹൈബ്രിഡൈസേഷൻ ആണ്. ഓപ്ഷൻ A BF3 ആണ് ഇവിടെ കറക്റ്റ് ആൻസർ. Next question. The bond angle between hydrogen atoms in water molecules is. അപ്പോൾ വാട്ടർ മോളിക്യൂൾ എന്ന് പറയുന്നത് അതിൻ്റെ നമ്മൾ ഫിഗർ വരച്ചാൽ ഒരു വി ഷേപ്പിലാണ് വരുന്നത്. ഓക്കെ, അപ്പോൾ അവിടെ ആംഗിൾ ബിറ്റ്വീൻ ഹൈഡ്രജൻ ഇൻ അക്രോസ് ഓക്സിജൻ എന്ന് പറയുന്നത് 104.5 ഡിഗ്രി ആണ് വരുന്നത്. ഓക്കെ, അപ്പോൾ ഓപ്ഷൻ എ 104.5 ഡിഗ്രി ആണ് കറക്റ്റ് ആൻസർ. Next question. The shape of the molecule depends on option A adjacent atom, option B valence electrons, option C surroundings, option D atmosphere. അപ്പോൾ VSEPR തിയറി, അതായത് വാലൻഷ്യൽ ഇലക്ട്രോൺ പെയർ റിപ്പൾഷൻ തിയറി അനുസരിച്ചിട്ട് ഒരു മോളിക്യൂളിന്റെ ഷേപ്പ് എന്ന് പറയുന്നത് അതിന്റെ നമ്പർ ഓഫ് വാലൻഷ്യൽ ഇലക്ട്രോൺ പെയർസിനെ ഡിപ്പെൻഡ് ചെയ്തിട്ടാണ് ഇരിക്കുന്നത്. അപ്പം ഇവിടെ കറക്റ്റ് ആൻസർ ഏതാണ്? ഓപ്ഷൻ ബി ആണ്, വാലൻസ് ഇലക്ട്രോൺസ്. Next question. Which bond acts like a bridge between two molecules formed by a covalent bond? Option A covalent bond, option B ionic bond, option C hydrogen bond, option D metallic bond. അപ്പോൾ ഇവിടെ ഒരു ബ്രിഡ്ജ് ആയിട്ട്, അതായത് ഹൈഡ്രജൻ മോളിക്യൂളിലും ഫോർ എക്സാമ്പിൾ എടുത്താൽ HF4 എടുത്താൽ അവിടെ ഹൈഡ്രജനും ഫ്ലൂറിനും ഇടയ്ക്ക് ആക്ട് ചെയ്യുന്ന ആ ഒരു ബോണ്ട് എന്ന് പറയുന്നത് എന്താണ്? കോവലന്റ് ബോണ്ടാണ് അല്ലേ? അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഹൈഡ്രജൻ ബോണ്ട് ഫോർമേഷൻ ആണ് അവിടെ ഒക്കർ ചെയ്യുന്നത്. ഇവിടെ കറക്റ്റ് ആൻസർ ഓപ്ഷൻ സി ആണ്, ഹൈഡ്രജൻ ബോണ്ട്. First question. Which type of bond is present between hydrogens in hydrogen molecule? അപ്പോൾ ഹൈഡ്രജൻ മോളിക്യൂളിൽ 2 ഹൈഡ്രജൻ ആറ്റംസ് ഉണ്ട് അല്ലേ? അപ്പം അവരുടെ ഇടയ്ക്കുള്ള ആ ഒരു ടൈപ്പ് ഓഫ് ബോണ്ട് ഏതാണെന്നാണ് നമുക്ക് കണ്ടുപിടിക്കേണ്ടത്. ഓപ്ഷൻസ് സിഗ്മ ബോണ്ട്, പൈ ബോണ്ട്, അയോണിക് ബോണ്ട്, മെറ്റാലിക് ബോണ്ട്. ഇപ്പോൾ ഇവിടെ വരുന്നത് ഓവർലാപ്പിങ്ങിൻ്റെ കേസിൽ ഹെഡ് ഓൺ അല്ലെങ്കിൽ എൻ ടു എൻ ടൈപ്പ് ഓഫ് ഓവർലാപ്പിംഗ് ആണ് ഹൈഡ്രജൻ മോളിക്യൂളിൻ്റെ കേസിൽ വരുന്നത്. ഓക്കെ, അപ്പോൾ അതുകൊണ്ട് തന്നെ അത് ആ ഒരു ടൈപ്പ് ഓഫ് ഓവർലാപ്പിംഗ് പ്രസൻ്റ് ആയിട്ടുള്ളത് സിഗ്മ ബോണ്ടിങ്ങിലാണ് വരുന്നത്. ഓക്കെ, അപ്പോൾ ഇവിടെ SS ടൈപ്പ് ഓഫ് സിഗ്മ ബോണ്ട് ഓവർലാപ്പിംഗ് ആണ് വരുന്നത്. ഓപ്ഷൻ എ ആണ് കറക്റ്റ് ആൻസർ. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ. വാട്ട് ഈസ് ദ ഇലക്ട്രോണിക് കൺഫിഗറേഷൻ ഓഫ് കാർബൺ ആറ്റം? നമ്മൾ ഹോമോന്യൂക്ലിയർ ഡയറ്റോമിക് മോളിക്യൂൾ പഠിച്ചപ്പോഴത്തേക്ക് നമ്മൾ പറഞ്ഞിരുന്നു കാർബൺ ആറ്റത്തിൻ്റെയും ഹൈഡ്രജൻ ആറ്റത്തിൻ്റെയൊക്കെ ഇലക്ട്രോണിക് കൺഫിഗറേഷൻ അല്ലേ? കാർബൺ ആറ്റത്തിൻ്റെ ഇലക്ട്രോണിക് കൺഫിഗറേഷൻ വരുന്നത് ഏതാണ് തന്നിരിക്കുന്ന ഓപ്ഷനിൽ? ഓപ്ഷൻ എ ആണ് 1s2 2s2 2p2. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ. വാട്ടർ മോളിക്യൂൾസ് കണ്ടെയ്ൻ ഡാഷ് ഹൈഡ്രജൻ ബോണ്ട്സ്. ഓപ്ഷൻ എ ഇന്റർമോളിക്കുലർ, ഓപ്ഷൻ ബി ഇൻട്രാമോളിക്കുലർ, ഓപ്ഷൻ സി ബോത്ത് ഇന്റർമോളിക്കുലർ ആൻഡ് ഇൻട്രാമോളിക്കുലർ, ഓപ്ഷൻ ഡി നെയ്തർ ഇന്റർമോളിക്കുലർ നോർ ഇൻട്രാമോളിക്കുലർ. അപ്പോൾ വാട്ടർ മോളിക്യൂളിൽ ഹൈഡ്രജൻ ബോണ്ട്സ് പ്രസൻ്റ് ആയിട്ടുണ്ട്, അതായത് അതർ മോളിക്യൂൾസുമായിട്ടാണ് ഹൈഡ്രജൻ ബോണ്ട്സ് ഫോം ആയിട്ടുള്ളത്. ഓക്കെ, അപ്പം ഈ ഒരു കേസിൽ സെയിം മോളിക്യൂളുമായിട്ട് ഹൈഡ്രജൻ ബോണ്ട് ഫോം ആയിട്ടില്ല. അപ്പം അതുകൊണ്ട് തന്നെ പ്രസൻസ് ഓഫ് ഹൈഡ്രജൻ ബിറ്റ്വീൻ മോളിക്യൂൾസ് എങ്ങനെയാണ്? ഇൻ്റർ മോളിക്കുലർ ഹൈഡ്രജൻ ബോണ്ടാണ് ഇവിടെ പ്രസൻ്റ് ആയിട്ടുള്ളത്. ഓക്കെ, അപ്പോൾ ഓപ്ഷൻ എ ഇൻ്റർ മോളിക്കുലർ ആണ് ഇവിടെ കറക്റ്റ് ആൻസർ ആയിട്ട് വരുന്നത്. സോ അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ MCQ ക്വസ്റ്റ്യൻസ്. താങ്ക് യു.